ഹായ് മച്ചന്മാരെ, നമ്മളിന്ന് അൺബോക്സ് വേണ്ടി കൊണ്ടുവന്നത് ഗാലക്സി S24 FE, സാംസങ്ങിൻ്റെ ഏറ്റവും പുതിയ മോഡലായിട്ട് വന്നുള്ള സാംസങ് ഗാലക്സി S24 FE ആണ്. ഇതിനായിട്ട് നമുക്ക് അൺബോക്സിന് വേണ്ടി തന്നുള്ള കുവൈറ്റ് സിറ്റിയിലെ 999 മൊബൈൽസ് ആണ്. ഷോപ്പിൽ ലൊക്കേഷനും കോൺടാക്ട് ചെയ്യണം നമ്പറും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് കൊടുക്കുന്നുണ്ട്. നേരെ നമുക്ക് ഈ ഒരു ബോക്സ് ജസ്റ്റ് ഓപ്പൺ ചെയ്യട്ടെ. നല്ല ബ്ലാക്ക് പ്രീമിയം ലെവലിലാണ് നമുക്ക് ബോക്സ് വന്നുള്ളത്. മിൻറ്റ് കളറാണ് നമുക്ക് അൺബോക്സിന് വേണ്ടി തന്നുള്ളത്. ഫോൺ കാണുമ്പോൾ തന്നെ നല്ല ലുക്ക് നമുക്ക് മനസ്സിലാവും. ഇവിടുന്ന് പിടിച്ച് അതൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഫോൺ നോക്കില്ലേ, ഫോണിൻ്റെ മേലെ നമുക്കൊരു ബ്ലാക്ക് സ്റ്റിക്കറൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ഫോണിൽ മാറ്റി വെക്കാം. ഈ ഒരു ബോക്സിൽ എന്താ വരുന്നത് നോക്കാം. നല്ല പ്രീമിയം ലെവലിലാണ് അതിൻ്റെ പാക്കിങ് കാര്യങ്ങൾ വന്നുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ബോക്സ് കണ്ടാൽ തന്നെ അറിയാം, നമുക്ക് ചാർജറിൻ്റെ അഡാപ്റ്റർ നമുക്ക് അവൈലബിൾ അല്ല. ഏകദേശം 1 മീറ്റർ ലെങ്ത്ത് വരുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു കേബിൾ നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ സിം ഇജക്ടർ പിന്നും. ഇത്ര മാത്രമാണ് നമുക്ക് ഈ ഒരു ബോക്സിൻ്റെ കൂടെ കമ്പനി കൊടുത്തിട്ടുള്ളൂ. ചാർജറിൻ്റെ അഡാപ്റ്റർ നമുക്ക് അവൈലബിൾ അല്ല. ഫോണിൻ്റെ ലുക്ക്, ആ കളർ നല്ല എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ നല്ല ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടൊരു ഡിസൈനാണ് വന്നുള്ളത്. ഏകദേശം ഒരു ഫോണിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 213 ഗ്രാമാണ് ഈ ഒരു ഫോണിൻ്റെ വെയിറ്റ് വരുന്നത്. 8.8 mm ആണ് ഇതിൻ്റെ ഒരു തിക്നെസ് വരുന്നത്. അത്യാവശ്യം ഒരു തിക്നെസ് നമുക്ക് ഈ ഒരു ഫോൺ ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വരുന്ന സാംസങ്ങിൻ്റെ ഒട്ടുമിക്ക ഫോണും ഏകദേശം ഈ ഒരു തിക്നെസ്സിൽ തന്നെയാണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ IP68 വാട്ടറാണ് ഡസ്റ്റ് റെസിസ്റ്റൻസ്, അതായത് വാട്ടർ പ്രൂഫ് IP68 ആണ്. അതുപോലെ തന്നെ ഡസ്റ്റ് പ്രൂഫ് ആയിട്ടാണ് ഈ ഒരു ഫോൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്റ്റിക്കർ നമുക്കിതിന് മുകളിൽ നിന്ന് എടുക്കാം. അത്യാവശ്യം ബ്ലാക്ക് സ്റ്റിക്കർ, സ്ക്രാച്ച് ഒന്നും വരാതിരിക്കാൻ വേണ്ടി കമ്പനി കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്റ്റിക്കർ നമുക്ക് അതിനടുത്ത് മാറ്റി വെക്കട്ടോ. സ്റ്റിക്കറിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് ഇതിൻ്റെ ഒരു പ്രൊഡക്റ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്യാവശ്യം ഫിനിഷിംഗ് ഒക്കെ സൈഡിലും പുറകിലൊക്കെ നമുക്ക് അതിൻ്റെ ഡിസൈനും ഒക്കെ അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിലാണ് കമ്പനി കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് ഭാഗം നമുക്ക് വരുന്നത് ഗ്ലാസ് ആണ്. അമോ LED ആണ് ഇതിൻ്റെ ഒരു ഡിസ്പ്ലേ വരുന്നത്. 6.7 ഇഞ്ച് ഡിസ്പ്ലേ ആണ് ഈ ഒരു ഡിസ്പ്ലേയുടെ സൈസ് വരുന്നത് 6.7 ആണ്. റെസൊല്യൂഷൻ വരുന്നത് 1080x2340 പിക്സൽസിൻ്റെ റെസൊല്യൂഷൻസ് നമുക്ക് വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ പുറകുവശം നമുക്ക് വരുന്നത് ഗ്ലാസ് ആണ്. നമുക്കിതിൻ്റെ ഫ്രെയിം നമുക്ക് ഇതിന് വരുന്നത് അലുമിനിയം ഫ്രെയിമാണ് കൊണ്ടുവന്നത്. പക്ഷേ ഈ ഒരു ഫ്രണ്ടും ബാക്കും നമുക്ക് ഗൊറില്ല ഗ്ലാസ് 5 കുറച്ചും കൂടി അപ്ഗ്രേഡ് ആയിട്ട് ഗൊറില്ല ഗ്ലാസ് വിക്ടസിൻ്റെ പ്രൊട്ടക്ഷനാണ് നമുക്ക് കമ്പനി കൊണ്ടുവന്നുള്ളത്. ആ കാര്യത്തിൽ നമുക്ക് മുന്നേ ഉണ്ടായിരുന്ന മോഡലിൽ നിന്ന് ഈ ഒരു മോഡലിലേക്ക് ആ ഗൊറില്ല ഗ്ലാസിൻ്റെ ഒരു അപ്ഡേഷൻ കമ്പനി കൊണ്ടുവന്നിട്ടുണ്ട്. ഫോണിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കുകയാണെന്നെങ്കിൽ ഈ ഒരു താഴെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ചാർജിങ് പോയിന്റ് കാണാം. അതുപോലെ തന്നെ മൈക്ക് വരുന്നുണ്ട്, സ്പീക്കർ ഏരിയ വരുന്നത്. പ്രത്യേകിച്ചുള്ള ഒരു ഹെഡ്ഫോണിൻ്റെ പോയിന്റ് നമുക്കിവിടെ കാണില്ല. ഈ ഒരു ടൈപ്പിൽ തന്നെയാണ് നമുക്ക് ഹെഡ്സെറ്റ് യൂസ് ചെയ്യുന്നത്. പിന്നെ മുകൾ വശത്തായിട്ടാണ് ഇതിൻ്റെ സിമ്മിൻ്റെ സ്ലോട്ട് വരുന്നത്. 2 സിം, നാനോ സിമ്മായിട്ട് ഡബിൾ സിം കാർഡ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. മെമ്മറി കാർഡ് ഈ ഒരു ഫോണിൽ നമുക്ക് സപ്പോർട്ടല്ല. നമുക്ക് ഈ ഒരു ഫോണ് 8GB RAM, 128, 256, 512GB ഇങ്ങനെ 3 വേരിയൻറ്റിൽ നമുക്ക് ഈ ഒരു ഫോൺ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു വശത്തായിട്ടാണ് നമുക്ക് ഇതിൻ്റെ പവർ ഓൺ ഓഫ് ബട്ടൺ വരുന്നത്. അതുപോലെ തന്നെ വോളിയം അപ്പ് ആൻഡ് ഡൗൺ വരുന്നത്. ഫിംഗർ പ്രിൻ്റ് എല്ലാം നമുക്ക് ഈ ഒരു ഡിസ്പ്ലേയിൽ 2 ഡിസ്പ്ലേയിൽ തന്നെയാണ് നമുക്ക് ഫിംഗർ പ്രിൻ്റ് എല്ലാം വരുന്നത്. ഡിസ്പ്ലേയുടെ ക്വാളിറ്റി അത്യാവശ്യം നല്ല രീതിയിൽ ഇമ്പ്രൂവ് കമ്പനി ചെയ്തിട്ടുണ്ട്. ഡൈനാമിക് അമോ LED ഡിസ്പ്ലേ ആണ് കമ്പനി കൊണ്ടുവന്നുള്ളത്. 6.7 ഇഞ്ചസ് ആണ് ഈ ഒരു ഡിസ്പ്ലേയുടെ സൈസ് കമ്പനി കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നമ്മുടെ സെൽഫി ക്യാമറ കാണാൻ സാധിക്കും. ഈ ഒരു സെൽഫി ക്യാമറ നമുക്ക് 10 മെഗാപിക്സലാണ് സെൽഫി ക്യാമറ വരുന്നത്. അതുപോലെ തന്നെ സെൽഫി ക്യാമറയിൽ നമുക്ക് 4K വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നേരെ നമ്മൾ പുറകുവശം നോക്കുകയാണെങ്കിൽ ഒരു 3 ക്യാമറ നമുക്ക് വരുന്നുണ്ട്. പനോരമ LED ഫ്ലാഷ് വരുന്നുണ്ട്. മെയിൻ ക്യാമറ നമുക്ക് വരുന്നത് 50 മെഗാപിക്സലിൻ്റെ മെയിൻ ക്യാമറ, 8 മെഗാപിക്സലിൻ്റെ ടെലിഫോട്ടോ ക്യാമറ വരുന്നുണ്ട്, 12 മെഗാപിക്സലിൻ്റെ അൾട്രാ വൈഡ് ആയിട്ട് നമുക്ക് വരുന്നുണ്ട്. ഈ ഒരു ബാക്ക് ക്യാമറയിൽ നമുക്ക് 8K 4K ഈ രീതിയിലൊക്കെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള സൗകര്യം വരും. നമുക്ക് ഇഷ്ടാനുസരണം 8K വേണമെങ്കിൽ 8K, 4K വേണമെങ്കിൽ 4K ഒക്കെ വീഡിയോ എടുക്കാനുള്ള സൗകര്യം ഈ ഒരു ക്യാമറയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഫോണിൽ ഉപയോഗിക്കുന്ന ചിപ്സെറ്റ് എക്സ്നോക്സിൻ്റെ ചിപ്സെറ്റാണ് ഫോണിൽ S24 FE കമ്പനി യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മൊബൈൽ നമുക്ക് ഇതിൻ്റെ സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ വരുന്നത് Android 14 ഈ ഒരു മൊബൈൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 7 വർഷത്തെ മേജർ അപ്ഡേറ്റ് ഈ ഒരു ഫോൺ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ 25 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജ് സപ്പോർട്ട് ഒരു മൊബൈൽ നമുക്കുണ്ട്. അതുപോലെ തന്നെ 15 വാട്ട്സിൻ്റെ വയർലെസ് സപ്പോർട്ടും റിവേഴ്സ് ചാർജും ഈ ഒരു ഫോണിൽ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ഫോണിൽ S23 FE അപേക്ഷിച്ചിട്ട് ഈ ഒരു ഫോൺ കുറച്ച് സൈസ് കൂടിയത് കൊണ്ട് തന്നെ ബാറ്ററിയുടെ കാര്യത്തിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കമ്പനി കൊണ്ടുവന്നിട്ടുണ്ട്. ഏകദേശം 4700 mAh നോൺ റിമൂവബിൾ ആയിട്ടുള്ള ബാറ്ററിയാണ് കമ്പനി കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റത്തിൻ്റെ പ്രൈസ്, അതായത് S24 FE പ്രൈസാണ് എല്ലാവരും നോക്കുന്നത്. ഏകദേശം 56,000 രൂപയാണ് ഈ ഒരു ഫോണിന് പ്രൈസ് വരുന്നത്. ഈ ഒരു പൈസക്കുള്ളൊരു മുതലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എടുക്കുന്ന ആളുകളുടെ ആ ഒരു
ലെവൽ അനുസരിച്ചിരിക്കും എന്ന് പറയാൻ പറ്റുള്ളൂ. ഒരിക്കലും 56,000 മുതൽ ഇതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കില്ല എന്ന് വേണം തീർച്ചയായിട്ടും പറയാൻ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നമുക്ക് AI ഒക്കെ ഒരുപാട് ഫംഗ്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് വീഡിയോ അതിനെക്കുറിച്ച് ശരിക്കും നോക്കിയതിന് ശേഷം മാത്രം വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് ഫോട്ടോ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഓട്ടോമാറ്റിക് തന്നെ AI നമുക്ക് കൊണ്ടുപോയി തരുന്ന അങ്ങനത്തെ കുറച്ച് ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു ഫോൺ 56,000 രൂപയ്ക്ക് വാങ്ങുന്നതിൽ നഷ്ടമില്ല. അതുപോലെ തന്നെ ഡൈനാമിക്കിൻ്റെ AMOLED ഡിസ്പ്ലേ സൈസ് ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഫോൺ നമുക്ക് വെർത്താണ്. മറ്റുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് വാങ്ങുന്ന ആളുകളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കും. ഏകദേശം 5 കളറിൽ ഈ ഒരു ഫോൺ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ വളരെ സിമ്പിളായിട്ട് വീഡിയോ എന്ന് കേസ് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നും ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോ വരുന്നത് വരെ ഗുഡ് ബൈ.